കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ റോഡിലിറങ്ങാൻ അനുവദിക്കില്ലെന്ന് കെ മുരളീധരൻ എം പി. അല്ല, ആരായി പറയുന്നേ? കെ മുരളീധരൻ അല്ലേ, മഹാനായ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ മകൻ. മുരളീധരനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെ രാഷ്ട്രീയത്തിലെത്തി, എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, ഒടുവിൽ വട്ടിയൂർക്കാവ് എം എൽ എ ആയി, ഇപ്പോൾ വടകര എം പി ആയി. ശരി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ തന്നെ നമ്മൾ മറക്കുന്നൊന്നുമില്ല. പക്ഷേ കെ മുരളീധരൻ എന്ന വ്യക്തിക്ക് മറ്റു പാർട്ടികളിൽ നിന്ന്, അതായത് ബി ജെ പിയിൽ നിന്നോ സി പി എമ്മിൽ നിന്നോ അല്ല ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്ന സത്യം ഒന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. എങ്ങനെയാണ്? കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനം കെ മുരളീധരന് അനുഭവിക്കേണ്ടി വന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ കെ മുരളീധരനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു വ്യക്തിയാണ് ഗവർണറെ വഴിയിലിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. താങ്കളൊരു എം പി അല്ലേ ശ്രീ കെ മുരളീധരൻ? കേരളത്തിലെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻറ്റിലേക്ക് അയക്കപ്പെട്ട ഒരു എം പി അല്ലേ? താങ്കൾക്ക് നിയമവശങ്ങളും അല്ലെങ്കിൽ ഭരണഘടനാ സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ താങ്കളുടെ ഈ പ്രസ്താവന താങ്കൾക്കതൊന്നും അറിയില്ല എന്ന് മനസ്സിലാക്കി തരുന്നു. കഴിഞ്ഞ ദിവസം ശ്രീ കെ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ട് മുരളീധരൻ്റെ ഈ പ്രസ്താവനയോട് ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. കേരളത്തിലുള്ള ജനങ്ങളൊക്കെ തന്നെ, ഒട്ടുമിക്ക ജനങ്ങളും, ഇനി കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ളവർ ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒളിഞ്ഞും തെളിഞ്ഞും. ഗവർണറെ വഴിയിൽ തടയും അത്രേ. മാത്രമല്ല, വേറൊരു പ്രസ്താവന കൂടി നടത്തി, രസകരമാണ്. ഗവർണറെ മുഖ്യമന്ത്രി നിയന്ത്രിക്കണമത്രേ. ആര്? മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉന്നതനായ പ്രഥമ പൗരനായ ഗവർണറെ നിയന്ത്രിക്കണമത്രേ. അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണോ, നടക്കുന്ന കാര്യങ്ങളാണോ ഈ പറയുന്നത്? വെറുതെ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ പരിഹാസം മാത്രമാകുന്നത് എന്തിനാണ് ബഹുമാനപ്പെട്ട എം പി? താങ്കൾ കാര്യങ്ങളൊന്ന് പരിശോധിക്കൂ, കാര്യങ്ങൾ അന്വേഷിക്കൂ. താങ്കൾക്ക് രാഷ്ട്രീയമായി എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താങ്കൾ അത്തരത്തിൽ ഒരു പ്രസ്താവനയോ അത്തരത്തിൽ ഒരു പ്രതികരണമോ നടത്തൂ. അല്ലാതെ ഗവർണറെ വഴിയിൽ തടയും, തല്ലും കൊല്ലും, സെക്ഷൻ 124 പ്രകാരം താങ്കളെ പറഞ്ഞത് തന്നെ കേസെടുക്കാൻ പറ്റിയ ഒരു വകുപ്പാണ്. അതായത് സംസ്ഥാന ഭരണഘടനാ പദവിയുള്ള ഗവർണറെ വഴിയിൽ തടയും എന്ന് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം, പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ത്രട്ട് എന്ന് പറയുന്ന രീതിയിലുള്ള സംസാരം, തീർച്ചയായും താങ്കൾക്കെതിരെ നിയമവശാൽ കേസെടുക്കാൻ സാധിക്കും. താങ്കൾ താങ്കളുടെ പിതാവിൻ്റെ പിൻപറ്റി, താങ്കൾ ഗൾഫിൽ ജോലി ചെയ്യുകയാളായിരുന്നു, ചെയ്യുന്നയാളായിരുന്നു. തുടർന്ന് ഇങ്ങോട്ട് താങ്കൾ രാഷ്ട്രീയം എന്തെന്നറിയാതെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. പണ്ട് പറയാറുണ്ട്, പണ്ട് രാഷ്ട്രീയ നേതാക്കൾ തന്നെ, താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ തന്നെ പറയാറുണ്ട്, അച്ഛൻ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞ് മകന് തഴമുണ്ടാകണം എന്നില്ല എന്ന് പറയാറുണ്ട്. അതൊക്കെ താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. പിന്നീട് ഡി ഐ സി, ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് വീണ്ടും തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഇതൊക്കെ രാഷ്ട്രീയ നാടകങ്ങളും രാഷ്ട്രീയ സംഭവവികാസങ്ങളും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. പിന്നെ താങ്കൾ ഒരു ഇടക്കാലത്ത് വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന സമയത്ത് കാര്യമാത്രമായ പ്രസ്താവനകൾ നടത്തുകയും നല്ല പ്രസ്താവനകൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. നല്ല പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിയുടെ ചില നയങ്ങൾക്കെതിരെയൊക്കെ താങ്കൾ പ്രസ്താവന നടത്തിയിരുന്നു, അല്ലെങ്കിൽ താങ്കൾ നിഷ്പക്ഷമായ പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു, അതൊക്കെ അംഗീകരിക്കുന്നു ജനങ്ങൾ. പക്ഷേ ഈ ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും നടത്തി താങ്കൾ വെറുതെ പുലിവാലി പിടിക്കേണ്ട. കാരണം താങ്കളെ വലിച്ചിടാനും താങ്കളെ ചവിട്ടി മതിക്കാനും താങ്കളുടെ പാർട്ടിക്കാർ തന്നെ ഒപ്പമുണ്ട്, താങ്കളുടെ കൂടെ തന്നെയുണ്ട്, താങ്കളുടെ കെ പി സി സി ഓഫീസിലുണ്ട്, വിവിധ ജില്ലാ ഡി സി സി ഓഫീസുകളിലുണ്ട്. എല്ലാവരും കൂടി താങ്കൾക്കിട്ട് പണിയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് ഗവർണർക്കെതിരെയൊക്കെ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിരുന്നാൽ നന്നായിരിക്കും ബഹുമാനപ്പെട്ട എം പി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.